ഹായ് ഹലോ നമസ്കാരം വെൽക്കം ടു മൈ ഓഫീസ് നേച്ചർ. അപ്പോൾ ഇതായിട്ട് നമ്മളെ വീട്ടിലെ അംഗങ്ങളെന്ന് പറയുന്നത് 2 ആൾക്കാരുണ്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ട്. ഒരാൾ വല്ലപ്പോഴും വരുള്ളൂ. അപ്പോൾ അവന് വന്നിട്ട് നമുക്ക് കാണിച്ചു തരണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ കുമ്പളത്തിൻ്റെ വിത്തുകൾ ഇതാക്കിയാണ് കുഴിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ ഇതാണത്. എൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പോയി കാണാം. പിന്നെ അതുപോലെ ഇത് നമ്മളെ കക്കരിയുടെ വിത്തുകളാണ്. അത് നമ്മൾ ഏറ്റവും കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ്. പിന്നെ നമ്മളെ പയറിൻ്റെ വിത്ത്, അത് ഓരോരുത്തർ പൊട്ടി വരൽ തുടങ്ങിയാണ്. ഇതാ ഒന്ന് പൊട്ടിക്കാണ്, മറ്റേത് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ 1-2 ദിവസം കൊണ്ട് ഇതൊക്കെ തൈകളായി വരുമെന്ന് പ്രതീക്ഷിക്കണം. പിന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്നതിന് സംരക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവർക്കും വെൽക്കം ടു മൈ ഓഫീസ് നേച്ചർ. പ്രകൃതിയെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും താല്പര്യമുള്ള എല്ലാവർക്കും വെൽക്കം ടു